ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ASI വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. വീഡിയോയുടെ തമ്പിനയിലുള്ളതുപോലെ തന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റിവ്യൂ ആണ്. കാർവാൻ മിനി FM AM റേഡിയോയുടെ ഒരു റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോക്സ് തുറന്ന് നമ്മളിത് ആൾറെഡി പുറത്തെടുത്തിട്ടുണ്ട്. എന്തായാലും റിവ്യൂയിലേക്ക് പോകുന്നതിന് മുൻപ് അതിൻ്റെ ബോക്സിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ബോക്സിൽ നമുക്ക് കാണാം, കാർവാൻ മിനി FM റേഡിയോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൂടാതെ 351 സൂപ്പർ ഹിറ്റ് റിട്രോ മലയാളം സോങ്സ് ഇതിൽ ഇൻസ്റ്റാൾഡ് ആണ്, ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഓൾഡ് പഴയ മലയാളം സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ 351 ഇതിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് മലയാളം വെർഷനാണ്, അതുകൊണ്ടാണ് മലയാളം സോങ്സ്. അല്ലാതെ ഹിന്ദിയും തമിഴ് വെർഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് മലയാളം വെർഷനാണ്. പിന്നെ ബോക്സിൻ്റെ മറ്റൊരു സൈഡിൽ എഴുതിയിട്ടുണ്ട് FM AM റേഡിയോ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, കൂടാതെ USB പോർട്ടുണ്ട്, പിന്നെ ഇൻ്റർനെറ്റ് അവൈലബിൾ അല്ല, പിന്നെ 6 മന്ത്സ് വാറണ്ടി ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2,490 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് സ്പീക്കറിൻ്റെ പവർ ബട്ടൺ എന്ന് പറയുന്നത്. തൊട്ടടുത്തായിട്ട് വോളിയം കൂട്ടാനും കുറയ്ക്കാനുമായിട്ടുള്ള 2 ബട്ടൺ നമുക്ക് കാണാം. പിന്നെ സോങ് പ്ലേ ചെയ്യാനും അതുപോലെ തന്നെ പോസ് ചെയ്യാനുള്ള ബട്ടണാണിത്. കൂടാതെ നെക്സ്റ്റ് അടിച്ച് പാട്ട് കേൾക്കാനും പിന്നെ പ്രീവിയസ് സോങ്സ് ഒക്കെ കേൾക്കാനുള്ള ബട്ടണാണ് അതിൻ്റെ 2 വശത്തായിട്ട് കാണുന്നത്. പിന്നെ സ്പീക്കറിൻ്റെ സൈഡിലേക്ക് വന്നാൽ സരിഗമ എന്നൊരു ബട്ടൺ കാണാം. അതായത് നമ്മുടെ ഈ റേഡിയോയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള 351 പഴയ മലയാളം സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണാണിത്. കൂടാതെ FM AM എന്ന് പറയുന്ന ബട്ടൺ, അതായത് FM കേൾക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ AM എന്ന് പറയുന്ന AM റേഡിയോ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണിത്. പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ളൊരു ബട്ടണും നമുക്ക് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണാം. പിന്നെ റേഡിയോയുടെ പുറകുവശത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ റേഡിയോ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോർട്ട്. അപ്പോൾ ആ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് എത്തും. പിന്നെ ഓക്സിനുള്ളൊരു പോർട്ടുണ്ട്, കൂടാതെ പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റേഡിയോ റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇവിടെ കാണാം, അതിനുള്ളൊരു ബട്ടണും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റേഡിയോയുടെ ആൻറ്റിന എന്ന് പറയുന്നത്, ഇതാണ് ആൻറ്റിന. പിന്നെ സൈഡിൽ നമുക്ക് കാണാം നമ്മുടെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ടും ഈ റേഡിയോയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ സ്പീക്കറിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. നമുക്കിനി ഇതൊന്ന് ഓൺ ചെയ്തൊക്കെ നോക്കാം. കിടക്കുന്നത് സരിഗമ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലാണ് കിടക്കുന്നത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന പാട്ടല്ല എന്ന് പറയുന്നത്, ഇവിടെ ഇതിലെ ഇൻബിൽറ്റ് ആയിട്ടുള്ള 351 സോങ്സിലുള്ള പാട്ടുകളാണ് ഇപ്പോൾ ഇതിൽ കേട്ടത്. പിന്നെ നമുക്കിനി ഇത് FM AM ഓപ്ഷൻ ഉണ്ട്, അതിലോട്ടിട്ടാൽ ഇപ്പോൾ FM അതിനുള്ള ഇത് ഓപ്ഷൻ വന്നു. അതുപോലെ തന്നെ AM അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ അതിൻ്റെ റേഞ്ച് അനുസരിച്ച് നമുക്ക് അതിൻ്റെ പാട്ട് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഇത് ബ്ലൂടൂത്ത് വെച്ചൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ കോപ്പിറൈറ്റുകളെയും വരുമെന്നുള്ളതുകൊണ്ടാണ് കൂടുതൽ പാട്ട് ഇതിൽ കേൾപ്പിക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ നമുക്കിതിലെ പാട്ടുകളെല്ലാം നല്ല ക്ലാരിറ്റിയോടുകൂടി കേൾപ്പിക്കാമായിരുന്നു. ഇപ്പോൾ കോപ്പിറൈറ്റുകളെയും ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളതിലെ പാട്ടുകളൊന്നും കൂടുതലായിട്ട് കേൾപ്പിക്കാത്തത്. എന്തായാലും ഇതൊക്കെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കേൾപ്പിച്ച കാര്യങ്ങളാണ് ഇതിൽ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടൊരു വളരെ മികച്ച ഒരു റേഡിയോ തന്നെയാണ് കാർവാൻ മിനി FM AM റേഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്കിത് വാങ്ങാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനടി ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.